ആതുര ശുശ്രൂഷ രംഗത്തെ പ്രശ്നങ്ങൾ ഇതിവൃത്തമാക്കി കാളിദാസ കലാകേന്ദ്രം 52ാമത് നാടകം അരങ്ങിലെത്തിക്കുന്നു. കലാകേന്ദ്രത്തിന്റെ സ്ഥാപകനും പ്രശസ്ത നടനുമായ ഒ മാധവന്റെ 7ാം ചരമവാർഷിക ദിനത്തിലാണ് നാടകം വേദിയിലെത്തുന്നത്. കാളിദാസ കലാകേന്ദ്രത്തിന്റെ ഡോക്ടർ നാടകം തന്നെ 5 പതിറ്റാണ്ടിന് ശേഷം പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പേരിലും കഥാ ഇതിവൃത്തത്തിലും ചില മാറ്റങ്ങളുണ്ട്. 52 വർഷത്തിന് മുമ്പുള്ള ഡോക്ടർ നാടകത്തിൽ ആരോഗ്യമേഖലയിലെ ഡോക്ടർമാർക്കിടയിലെ പ്രശ്നങ്ങൾ കഥാതന്തുവാക്കിയപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഈ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ് കലാകേന്ദ്രം വിഷയമാക്കിയിരിക്കുന്നത്. ഡോക്ടർ അറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി എന്നാണ് പുതിയ നാടകത്തിന്റെ പേര്. കുടുംബ പശ്ചാത്തലത്തിലാണ് കഥ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നാടക കമ്പനികൾ ഈ മേഖലയിൽ നിന്നും ഒഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കെയാണ് ഒ മാധവന്റെ സ്മരണ നിലനിർത്താൻ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കഥകളുമായി കാളിദാസ കലാകേന്ദ്രം പ്രൊഫഷണൽ നാടകരംഗത്ത് ചുവടുറപ്പിക്കുന്നത്. ഒ മാധവന്റെ മകനും നടനുമായ മുകേഷും സഹോദരി സന്ധ്യ രാജേന്ദ്രനുമാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ഒ മാധവന്റെ മരുമകൻ സീരിയൽ സിനിമാ നടനുമായ എ രാജേന്ദ്രനാണ് നാടകത്തിന്റെ സംവിധായകൻ. പ്രശസ്ത നാടകകൃത്ത് രാജൻ കിഴക്കനേലയുടേതാണ് കഥ. സംഗീതത്തിലും തമാശകൾക്കും ക്ലൈമാക്സ് അംഗത്തിനും പുതുമകൾ ഈ നാടകത്തിലും പ്രേക്ഷകർക്ക് ലഭ്യമാകും. ആധുനിക സാങ്കേതിക വിദ്യയുടെ ശബ്ദമിശ്രിതവും പ്രകാശ ക്രമീകരണവും കാണികൾക്ക് പുത്തൻ ഉണർവ് സമ്മാനിക്കുമെന്ന് സംവിധായകൻ രാജേന്ദ്രൻ ലൈവ് വാർത്തയോട് പറഞ്ഞു. കാളിദാസ കലാകേന്ദ്രത്തിന്റെ 52ാമത്തെ നാടകമാണ് ഡോക്ടർ അറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി. ആധുനിക രംഗത്ത് നാടകത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾക്ക് അനുസൃതമായി സാങ്കേതിക രംഗത്തും പ്രത്യേകിച്ച് പാട്ട് പ്രദർശിപ്പിക്കുന്നതിൽ പാട്ട് ഞങ്ങൾ ഡിസൈൻ ചെയ്തതെല്ലാം വളരെയധികം ആധുനികമായ ടെക്നിക്കുകൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാതരം ആളുകളെയും രസിപ്പിക്കാനും ചിന്തിപ്പിക്കാനുമുള്ള ഒരു നാടകമായിരിക്കും ഇതെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഓഗസ്റ്റ് 19 ഒ മാധവൻ അനുസ്മരണ ദിനത്തിൽ സോപാന കലാകേന്ദ്രത്തിൽ KPAC ചെയർമാൻ കെ ഇസ്മയിൽ നാടകം പ്രേക്ഷകർക്കായി സമർപ്പിക്കും. ചോലയിലെ വെള്ളക്കൽ പടവിങ്കൽ മൺകുടമേന്തി ഒരു പെണ്ണു വന്നു, ഒരു പെണ്ണു വന്നു. മൺകുടമഴകിന്റെ മന്ദാരമലർക്കുടം പെൺകൊടി മെല്ലെ മെല്ലെ പടവിൽ വച്ചു, മെല്ലെ പടവിൽ വച്ചു. ജയമോഹൻ തമ്പി, ന്യൂസ് ബ്യൂറോ, കൊല്ലം.